വെൽക്കം ടു ഇ ഗണിതം ഈ ഗണിതത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഫ്രാക്ഷൻസിലെ കുറച്ച് ഭാഗമാണ് നോക്കുന്നത് മൾട്ടിപ്ലിക്കേഷൻ ഓഫ് ഫ്രാക്ഷൻസ് എന്നുള്ളൊരു സെക്ഷൻ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഓക്കെ അതിനു മുമ്പേ എന്താണ് മൾട്ടിപ്ലിക്കേഷൻ ഓഫ് ഫ്രാക്ഷൻ എന്ന് പറയുന്നതിന് മുമ്പേ നമുക്കൊന്ന് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫ്രാക്ഷൻസ് പരിചയപ്പെടാം ഓക്കെ ഞാനിവിടെ കുറച്ച് ഫ്രാക്ഷൻസ് ചെയ്യുന്നുണ്ട് 1/2 3/4 7/11 3 ഫ്രാക്ഷൻസ് ചെയ്തിട്ടുണ്ട് ഈ ഫ്രാക്ഷൻസിന്റെ പ്രത്യേകത എന്താണ് അതിന്റെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും നോക്കുക എന്താണ് ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ഫ്രാക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് നമ്പേഴ്സ് ഒരേ ലൈൻ വെച്ച് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവും അതിൽ മുകളിൽ എഴുതിയേക്കുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ന്യൂമറേറ്റേഴ്സ് എന്ന് പറയുന്നത് ഇവിടെ ഫസ്റ്റ് ഫ്രാക്ഷൻ 1/2 ഫ്രാക്ഷനിലെ ന്യൂമറേറ്റർ 1 ആണ് 3/4 എന്ന് പറയുന്ന ഫ്രാക്ഷനിലെ ന്യൂമറേറ്റർ 3 ആണ് 7/11 എന്ന് പറയുന്ന ഫ്രാക്ഷനിലെ ന്യൂമറേറ്റർ 7 ആണ് അല്ലെ നമ്മൾ അടിയിൽ എഴുതുന്ന നമ്പേഴ്സിനെയാണ് എന്ത് പറയുന്നത് ഡിനോമിനേറ്റേഴ്സ് 1/2 2 ഡിനോമിനേറ്റർ 3/4 4 ഡിനോമിനേറ്റർ 7/11 11 ഡിനോമിനേറ്റർ ഓക്കെ സോ ഇവിടെ ഇരിക്കുന്ന ഫ്രാക്ഷൻസിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട് ഇവിടെ ന്യൂമറേറ്ററും ഡിനോമിനേറ്റേഴ്സും നോക്കുക എപ്പോഴും ഏതാണ് വലുതായിട്ട് വരുന്നത് ഡിനോമിനേറ്റേഴ്സ് ആണ് അല്ലെ ഇൻ ദീസ് കേസ് ഡിനോമിനേറ്റേഴ്സ് ആർ ഗ്രേറ്റർ ദാൻ ന്യൂമറേറ്റർ ഓക്കെ സച്ച് ഫ്രാക്ഷൻസ് ആർ നോൺ ആസ് പ്രോപ്പർ ഫ്രാക്ഷൻസ് ഇങ്ങനെയുള്ള ഫ്രാക്ഷൻസിനാണ് നമ്മൾ എന്ത് പറയുന്നത് പ്രോപ്പർ ഫ്രാക്ഷൻസ് നെക്സ്റ്റ് ടൈപ്പ് നമുക്ക് നോക്കാം ഓക്കെ ഇവിടെ ഞാൻ വീണ്ടും ഒരു ത്രീ ഫ്രാക്ഷൻസ് എഴുതിയിട്ടുണ്ട് അല്ലെ ഫസ്റ്റ് ഫ്രാക്ഷൻ 7/3 നെക്സ്റ്റ് 6/5 നെക്സ്റ്റ് 7/7 ഓക്കെ ഈ ഫ്രാക്ഷൻസിന്റെ പ്രത്യേകതയാണ് ഇവിടെ നോക്കിക്കോ ന്യൂമറേറ്റർ ആണോ ഡിനോമിനേറ്റർ ആണോ വലുത് ന്യൂമറേറ്റർ ആണ് വലുത് നെക്സ്റ്റ് കേസിൽ തേർഡ് കേസിൽ എന്താണ് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഈക്വൽ ആണ് സോ ഇങ്ങനെയുള്ള ഫ്രാക്ഷൻസിൽ നമ്മൾ എന്ത് പറയും ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്നാണ് പറയുന്നത് എന്താണ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻസ് ഓക്കെ ഇംപ്രോപ്പർ ഫ്രാക്ഷൻസിൽ ന്യൂമറേറ്റർ ഡിനോമിനേറ്ററിനേക്കാൾ വലുതോ അല്ലെങ്കിൽ രണ്ടോ ഈക്വൽ ആയിരിക്കും ഇനി ഒരു ടൈപ്പ് ഓഫ് ഫ്രാക്ഷൻ കൂടിയുണ്ട് ഏത് ടൈപ്പാണ് മിക്സഡ് ഫ്രാക്ഷൻ എന്താണ് മിക്സഡ് ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാല് 1/2 3/4 ഈ ടൈപ്പുള്ള ഫ്രാക്ഷൻസിനാണ് നമ്മൾ എന്ത് പറയുന്നത് മിക്സഡ് ഫ്രാക്ഷൻസ് എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഒരു ഹോൾ നമ്പറും ഒരു പ്രോപ്പർ ഫ്രാക്ഷനിന്റെയും കോമ്പിനേഷൻ ആയിരിക്കും ഇത് മിക്സർ അതിന്റെ ഒരു മിക്സ്ചർ ആയിരിക്കും ഇത് മിക്സഡ് ഫ്രാക്ഷൻസ് അല്ലെ ഇവിടെ ഒരു ഹോൾ നമ്പർ 1 ഉണ്ട് ഒരു പ്രോപ്പർ ഫ്രാക്ഷൻ 1/2 ഇവിടെ ഒരു ഹോൾ നമ്പർ 3 ഉണ്ട് ഒരു പ്രോപ്പർ ഫ്രാക്ഷൻ 1/4 ഉണ്ട് സച്ച് ഫ്രാക്ഷൻസ് ആർ നോൺ ആസ് മിക്സഡ് ഫ്രാക്ഷൻ നമുക്ക് എങ്ങനെയാണ് ഫ്രാക്ഷൻസ് മൾട്ടിപ്ലൈ ചെയ്യാൻ നോക്കാം വളരെ സിമ്പിൾ ആണ് ഞാനൊരു എക്സാമ്പിൾ എടുക്കാം 1/2 × 2/4 ഈ രണ്ട് ഫ്രാക്ഷൻസും എനിക്ക് മൾട്ടിപ്ലൈ ചെയ്യണം 1/2 × 2/4 വളരെ സിമ്പിൾ ആണ് ഫ്രാക്ഷൻ മൾട്ടിപ്ലൈ ചെയ്യാൻ എന്ത് ചെയ്താൽ മതി ന്യൂമറേറ്റേഴ്സ് നോക്കാം ഇവിടെ ഫസ്റ്റ് കേസിലെ ന്യൂമറേറ്റർ 1 ആണ് സെക്കൻഡ് ഫ്രാക്ഷനിലെ ന്യൂമറേറ്റർ 2 ആണ് ന്യൂമറേറ്റേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യാം ദാറ്റ് ഈസ് 1 × 2 ദാറ്റ് ഈസ് 1 × 2 2 ഡിവൈഡഡ് ബൈ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഡിനോമിനേറ്റേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുക 2 × 4 വാട്ട് ഇസ് 2 × 4 8 ഓക്കെ സോ 1/2 × 2/4 ആൻസർ എത്രയാണ് 2/8 ഒരു എക്സാമ്പിൾ കൂടി നോക്കാം 1/3 × 4/7 ഓക്കെ ഇവിടെ ഫസ്റ്റ് ഫ്രാക്ഷൻ 1/3 സെക്കൻഡ് ഫ്രാക്ഷൻ 4/7 ഫസ്റ്റ് ഫ്രാക്ഷനിലെ ന്യൂമറേറ്റർ 1 ആണ് സെക്കൻഡ് ഫ്രാക്ഷനിലെ ന്യൂമറേറ്റർ 4 ആണ് സോ ഈ രണ്ട് ഫ്രാക്ഷൻസ് മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് ആൻസറിൽ ഒരു ന്യൂമറേറ്റർ ഉണ്ടാവും ഒരു ഡിനോമിനേറ്റർ ഉണ്ടാവും ന്യൂമറേറ്റർ കിട്ടാൻ എന്ത് ചെയ്താൽ മതി ഫസ്റ്റ് രണ്ടിലെയും ന്യൂമറേറ്റേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുക ദാറ്റ് ഈസ് 1 × 4 വാട്ട് ഈസ് 1 × 4 4 ബൈ ഡിനോമിനേറ്റേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുക 3 × 7 വാട്ട് ഈസ് 3 × 7 21 സോ 1/3 × 4/7 അതിന്റെ ആൻസർ എത്രയാണ് 4/21 ഓക്കെ നെക്സ്റ്റ് നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം ഏതൊക്കെ ഫ്രാക്ഷൻസ് ആണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് 1/2 × 1/3 ഇവിടെ ഒരു പ്രശ്നമുണ്ട് ഫസ്റ്റ് ഫ്രാക്ഷൻ എന്ന് പറയുന്നത് എന്താണ് ഇറ്റ് ഈസ് എ മിക്സഡ് ഫ്രാക്ഷൻ ഇവിടെ ഒരു മിക്സഡ് ഫ്രാക്ഷൻ ആണ് സെക്കൻഡ് വൺ ഒരു പ്രോപ്പർ ഫ്രാക്ഷൻ ആണ് സോ നമുക്ക് രണ്ട് ഫ്രാക്ഷൻസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഫ്രാക്ഷൻ മിക്സഡ് ഫ്രാക്ഷൻ ആണ് വന്നതെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്
നമ്മൾ ആ മിക്സഡ് ഫ്രാക്ഷനെ ദാറ്റ് ഇസ് 1/1/2 ഒരു ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യണം. അത് കൺവേർട്ട് ചെയ്യാൻ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലോ. ഇനി ഓർമ്മയില്ലെങ്കിൽ ശ്രദ്ധിക്കുക, 1/1/1/2 ഈക്വൽ ആയിട്ടുള്ള ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എങ്ങനെയാണ് എഴുതുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, സോ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആണല്ലോ. ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആകുമ്പം ഒരു ന്യൂമറേറ്ററും ഒരു ഡിനോമിനേറ്ററും മാത്രമേ പാടുള്ളൂ അല്ലെ. ഒരു ന്യൂമറേറ്റർ ഒരു ഡിനോമിനേറ്റർ മാത്രമേ പാടുള്ളൂ. സോ ഇവിടെ ഒരു ന്യൂമറേറ്ററും വേണം, ഇവിടെ ഒരു ഡിനോമിനേറ്ററും വേണം. മിക്സഡ് ഫ്രാക്ഷനെ ഇംപ്രോപ്പർ ഫ്രാക്ഷനായി കൺവേർട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഡിനോമിനേറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഫ്രാക്ഷൻ ഉണ്ട് അല്ലെ, 1/1/2 ഒരു ഫ്രാക്ഷൻ ഉണ്ട്, 1/2 ആണ്. അവിടെ എന്താണോ ഡിനോമിനേറ്റർ നോക്കുക, ഇവിടെ എന്താണ് ഡിനോമിനേറ്റർ 2, സെയിം ഡിനോമിനേറ്റർ തന്നെയായിരിക്കും ഇവിടെയും വരുന്നത്. സോ ഡിനോമിനേറ്റർ ചേഞ്ച് ഇല്ല, ഇവിടെ എന്താണോ അത് തന്നെയാണ് വരിക. ഓക്കെ, നമുക്കിവിടെ ന്യൂമറേറ്റർ കണ്ടുപിടിക്കണം. ന്യൂമറേറ്റർ കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഈ ഒരു ഹോൾ നമ്പർ ഉണ്ടല്ലോ അതും ഇവിടെയുള്ള ഫ്രാക്ഷന്റെ ഡിനോമിനേറ്ററും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. ദാറ്റ് ഇസ് 1 × 2. അതിന്റെ ആൻസർ അറിയാം നമുക്ക്, 2 ആണ് അല്ലെ. പ്ലസ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ത് ചെയ്യുക, ഈ രണ്ട് നമ്പേഴ്സും മൾട്ടിപ്ലൈ ചെയ്യുക. ആ കിട്ടുന്ന ആൻസറിനോട് പ്ലസ് ഇവിടെ എന്താണോ ന്യൂമറേറ്റർ ഉള്ളത് ആ ന്യൂമറേറ്റർ ആഡ് ചെയ്യുക. ഇവിടെ എത്രയാണ് ന്യൂമറേറ്റർ ഉള്ളത്, 1. സോ 1 × 2, വാട്ട് ഇസ് 1 × 2, 2 + 1, ഇറ്റ് ഈസ് 3/2. സോ 1 1/2 നമ്മൾ ഒരു ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്തു. എത്രയാണ് 3/2, 1 1/2 ഈക്വൽ ടു 3/2. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, ഇപ്പൊ നമുക്ക് 1 1/2 × 1/3 ആണ് ചെയ്യേണ്ടത് ആണല്ലോ. പക്ഷെ 1 1/2 നമ്മൾ കൺവേർട്ട് ചെയ്തു അല്ലെ, ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്തു. നമുക്ക് എത്ര കിട്ടി, 1 1/2 എന്ന് പറഞ്ഞാൽ 3/2 ഈക്വൽ ആണെന്ന് കിട്ടി. സോ 1 1/2 പകരം നമുക്ക് ഏത് ഉപയോഗിക്കാം, 3/2 ഉപയോഗിക്കാം. ഇൻറ്റു അല്ലെ, ഇതും 3/2 ഈക്വൽ ആണോ, ഇൻറ്റു 1/3. ഓക്കെ, 1 1/2 × 1/3 ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്താൽ മതി, 3/2 × 1/3 ചെയ്താൽ മതി. ഇനി സിമ്പിൾ അല്ലേ, ഇവിടെ രണ്ട് ഫ്രാക്ഷൻസ് അല്ലേ, ഒരു പ്രോപ്പറും ഒരു ഇംപ്രോപ്പർ ഫ്രാക്ഷനുമാണ്. ഒരു പ്രോപ്പറും ഇംപ്രോപ്പർ ഫ്രാക്ഷനും വന്നാൽ നമ്മൾ നേരത്തെ ഫസ്റ്റ് കേസിൽ വന്ന സെയിം റൂൾ തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത് അല്ലെ. എന്താണ് സെയിം റൂൾ, ഈ രീതിയിൽ വന്നാൽ, ഈ രീതിയിൽ ഫ്രാക്ഷൻസ് വന്നാൽ നമ്മൾ എന്താണ് ചെയ്യുക, ആൻസർ കിട്ടാൻ നമുക്ക് ആൻസറിൽ എപ്പോഴും ഒരു ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഉണ്ടാവുമല്ലോ. സോ ന്യൂമറേറ്ററും ന്യൂമറേറ്ററും മൾട്ടിപ്ലൈ ചെയ്യുക. വാട്ട് ഈസ് 3 × 1 3 × 1 ഈസ് 3. വാട്ട് ഈസ് ദ ഡിനോമിനേറ്റർ, ഡിനോമിനേറ്റർ മൾട്ടിപ്ലൈ ചെയ്യുക, 2 × 3. വാട്ട് ഈസ് 2 × 3, 3 നമുക്ക് 1 × 3 നീതാം, 6 നമുക്ക് 2 × 3 നീതാം. സോ നമ്മൾ 3 ക്യാൻസൽ ചെയ്ത് ഇതിന് വേണമെങ്കിൽ നമുക്ക് എന്താ എഴുതാം, 1/2 എന്ന് എഴുതാം. നമുക്ക് ഇതുപോലുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടി ഡിസ്കസ് ചെയ്യാം. 3 1/4 × 1/3 ആണ് ചെയ്യേണ്ടത്. ഇവിടെ അഗെയിൻ ഒരു ഫ്രാക്ഷൻ എന്ത് ഫ്രാക്ഷൻ ആണ്, മിക്സഡ് ഫ്രാക്ഷൻ ആണ്. സോ അതിന് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ എങ്ങോട്ടേക്ക് കൺവേർട്ട് ചെയ്യണം, ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യണം. സോ 3 1/4 നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ കൺവേർട്ട് ചെയ്യുക. ഓക്കെ, 3 1/4. സോ അഗെയിൻ കൺവേർട്ട് ചെയ്യുമ്പോൾ ആ ഫ്രാക്ഷനിൽ ഒരു ന്യൂമറേറ്ററും ഒരു ഡിനോമിനേറ്ററും ഉണ്ടാവും. ഡിനോമിനേറ്റർ എന്ത് തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള മിക്സഡ് ഫ്രാക്ഷനിലെ ഫ്രാക്ഷന്റെ ഡിനോമിനേറ്റർ എന്താണോ അത് തന്നെയാണ് ഇവിടെയും ഡിനോമിനേറ്റർ ആയിട്ട് വരിക. ഇവിടുത്തെ ഡിനോമിനേറ്റർ എത്രയാണ്, 4. സോ സെയിം ഡിനോമിനേറ്റർ 4. ഇനി ന്യൂമറേറ്റർ എങ്ങനെയാണ് കണ്ടുപിടിക്കാന്ന് പറഞ്ഞത്, ഇവിടെയുള്ള ഹോൾ നമ്പർ നോക്കും, ഇവിടെയുള്ള നമ്പർ ഏതാണ്, 3. അതും അതിന്റെ ഡിനോമിനേറ്ററും ഈ രണ്ട് നമ്പേഴ്സ് എന്ത് ചെയ്യുക, മൾട്ടിപ്ലൈ ചെയ്യുക. 3 × 4. വാട്ട് ഈസ് 3 × 4, 12 + ഓക്കെ, ഈ രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുക, ദാറ്റ് ഈസ് 12 കിട്ടി. പ്ലസ് ഇവിടെ എത്രയാണോ ന്യൂമറേറ്റർ ഉള്ളത് നോക്കുക, ഇവിടെ എത്രയാണ് ന്യൂമറേറ്റർ വരുന്നത്, 1. വാട്ട് ഈസ് 12 + 1 = 13/4. സോ 3 1/4 എന്ന് പറയുന്നത് ഏതിന് ഈക്വൽ ആണ്, 13/4 ഈക്വൽ ആണ്. സോ 3 1/4 എന്ന് പറഞ്ഞാലും 13/4 എന്ന് പറഞ്ഞാലും രണ്ടും എന്തുതന്നെയാണ്, ഈക്വൽ ആണ്, സെയിം ആണ്. സോ നമുക്കിവിടെ 3 1/4 × 1/3 ആണ് ചെയ്യുന്നത്. അപ്പോ 3 1/4 പകരം നമ്മൾ ഏത് യൂസ് ചെയ്യും, 13/4. സോ 13/4 × എതിനെ കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്, 1 ബൈ
ത്രീ. ഇപ്പൊ നമ്മൾ യൂഷ്വൽ കേസ് സാധാരണയിലെ കേസ് തന്നെയായി ഈ രണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. സോ ഏതൊക്കെ മൾട്ടിപ്ലൈ ചെയ്യാം? ന്യൂമറേറ്ററും മൾട്ടിപ്ലൈ ചെയ്യാം. ദാറ്റ് ഇസ് 13 × 1. വാട്ട് ഇസ് 13 × 1? 13 ÷ 4 × 3. ഡിനോമിനേറ്റേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യാം. 4 × 3 12. സോ 13 ÷ 12 എന്നാണ് നമുക്ക് 3 × 1 = 4 ഉം 1 / 3 മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന ആൻസർ. വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു സ്റ്റെപ്പ് കൂടി ചെയ്യാം അല്ലെ. 13 / 12 എന്ന് പറയുന്നത് ഏത് ടൈപ്പ് ഫ്രാക്ഷൻ ആണ്? ഇറ്റ് ഈസ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ. സോ ഒരു ഇംപ്രോപ്പർ ഫ്രാക്ഷൻ കിട്ടിയാൽ അതിനെ എങ്ങോട്ടേക്ക് കൺവേർട്ട് ചെയ്യാൻ നമ്മൾ 5-ാം ക്ലാസ് പഠിച്ചിട്ടുണ്ട്. അതിനൊരു മിക്സഡ് ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നമ്മൾ 5-ാം ക്ലാസ് പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് 13 / 12 നമ്മൾ ഒരു മിക്സഡ് ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ മാത്രം കൺവേർട്ട് ചെയ്താൽ മതി? എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യാം? ഒരു ഇംപ്രോപ്പർ ഫ്രാക്ഷനെ കിട്ടിയാൽ, നമുക്ക് ഇവിടെ കിട്ടിയത് ഒരു മിക്സഡ് ഫ്രാക്ഷനെയാണ്. മിക്സഡ് ഫ്രാക്ഷനെ ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നമ്മൾ പഠിച്ചു അല്ലെ. മിക്സഡ് ടു ഇംപ്രോപ്പർ നമ്മൾ പഠിച്ചു. ഇവിടെ എന്താണ് നമുക്ക് കിട്ടിയത്? ഒരു ഇംപ്രോപ്പർ ആണ് കിട്ടിയത്. അതിനെ തിരിച്ച് എങ്ങോട്ടേക്ക് മാറ്റണം? മിക്സഡിലേക്ക് മാറ്റണം. എങ്ങനെയാണ്? 13 / 12 വളരെ സിമ്പിൾ ആണ്. എന്താണ് 13 / 12 എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ്? 13 / 12. അതേ ഓപ്പറേഷൻ നമ്മൾ ചെയ്യാം. 13 / 12 തന്നെ ചെയ്യാം. ഓക്കെ, ഈ ആൻസർ നമുക്ക് താഴെ ഇടാം. 13 / 12 ചെയ്യാം. 13 എത്ര ടൈംസ് 12 ഉണ്ട്? 1 × 1 = 12. വാട്ട് ഇസ് 13 − 12? ഇറ്റ് ഈസ് 1. 3 − 2 = 1. 1 − 1 = 0. ഓക്കെ, സോ ഇവിടെ 1 എന്ന് പറയുന്നത് കോഷ്യന്റ് ആണ്. ഇവിടെ ഇരിക്കുന്ന 1 എന്ന് പറയുന്നത് റിമൈൻഡർ ആണ്. ഈ 12 നമ്മൾ എന്ത് പറയും? ഡിവൈസർ എന്ന് പറയും. നമുക്ക് ഇവിടെ ഡിവിഡന്റ് ആവശ്യമില്ല. ഓക്കെ, 13 ആവശ്യമില്ല. ബാക്കി ഈ 3 നമ്പേഴ്സ് നമ്മളൊന്ന് നോക്കുക. കോഷ്യന്റ്, ഡിവൈസർ ആൻഡ് റിമൈൻഡർ നോക്കുക. 13 / 12 മിക്സഡ് ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്തു. 13 / 12. സോ നമുക്ക് കോഷ്യന്റ് കിട്ടി, ഡിവൈസർ കിട്ടി, റിമൈൻഡർ കിട്ടി. ഇനി എങ്ങനെയാണ് അതിനെ ഒരു മിക്സഡ് ഫ്രാക്ഷൻ ഫോർമുല എഴുതുക നോക്കാം. ഓക്കെ, ഫസ്റ്റ് മിക്സഡ് ഫ്രാക്ഷൻ ആണെങ്കിൽ അല്ലെ, മിക്സഡ് ഫ്രാക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നമ്മൾ ഇവിടെ കണ്ടു ഒരു നമ്പറും അതിന്റെ കൂടെ ഒരു ഫ്രാക്ഷനും. സോ ഒരു നമ്പർ ഉണ്ടാവും, ഒരു ഹോൾ നമ്പർ ഉണ്ടാവും, അതിന്റെ കൂടെ ഒരു ഫ്രാക്ഷൻ ആണ് ഉണ്ടാവും. സോ ഇവിടെ കൺവേർട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഹോൾ നമ്പർ വേണ്ടേ? ഹോൾ നമ്പർ എന്ന് പറയുന്നത് എപ്പോഴും ഇവിടെ കിട്ടുന്ന കോഷ്യന്റ് ആയിരിക്കും. ഓക്കെ, ഹോൾ നമ്പർ എന്ന് പറയുന്നത് എപ്പോഴും ഇവിടെ കിട്ടുന്ന കോഷ്യന്റ്. കോഷ്യന്റ് എത്രയാണ്? 1. പിന്നെ ഒരു ഫ്രാക്ഷൻ ആണല്ലോ വേണ്ടത്. ഫ്രാക്ഷൻ ആകുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും? ന്യൂമറേറ്റർ ഉണ്ടാവും, ഡിനോമിനേറ്റർ ഉണ്ടാവും. ഇവിടെയുള്ള ന്യൂമറേറ്റർ എന്ന് പറയുന്നത് എപ്പോഴും ആരായിരിക്കും? ഇവിടെ എന്താണോ റിമൈൻഡർ കിട്ടുന്നത്. വാട്ട്സ് റിമൈൻഡർ ഹിയർ? 1 / ഇറ്റ് ഈസ് റിമൈൻഡർ. ഓക്കെ, ബൈ ഇവിടെ എപ്പോഴും എഴുതുന്നത് ഡിനോമിനേറ്റർ ആയിട്ട്. ഈ ഫ്രാക്ഷന്റെ ഡിനോമിനേറ്റർ ആയിട്ട് എഴുതുന്നത് എപ്പോഴും ആരാണ്? ഡിവൈസർ ആണ്. സോ വാട്ട് ഇസ് ദ ഡിവൈസർ? 12. സോ 13 / 12 = 1 / 1/2. ഇത് ശരിയാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. എങ്ങനെയാണ്? ഒരു മിക്സഡ് ഫ്രാക്ഷൻ കിട്ടിയാൽ അതിനെ തിരിച്ച് ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് ആക്കുന്നത് നമ്മൾ പഠിച്ചു. ഡിനോമിനേറ്റർ സെയിം ആയിരിക്കും, 12. ഓക്കെ ആണ്. ന്യൂമറേറ്റർ ഉണ്ട് പഠിക്കാൻ. 1 × 12. വാട്ട് ഇസ് 1 × 12? 12 + ന്യൂമറേറ്റർ, വാട്ട് ഇസ് 12 + 1? 13. ശരിയല്ലേ? സോ 1 / 1/12. എന്താണ് നമ്മൾ കണ്ടുപിടിച്ചത്? 3 × 1 / 4 × 1 / 3 = 1 / 1/12. ഈ മൾട്ടിപ്ലിക്കേഷൻ ഓഫ് ഫ്രാക്ഷൻ പറയുമ്പോൾ ഒരു ടൈപ്പ് മാത്രമേ ബാക്കിയുള്ളൂ. ഏതാണ്? 2 മിക്സഡ് ഫ്രാക്ഷൻസ് എങ്ങനെയാണ് മൾട്ടിപ്ലൈ ചെയ്യാം? ഓക്കെ, 4 / 7. We want to multiply 3 × 1 / 2 / 1 / 4 / 7. ഈ രണ്ട് മിക്സഡ് ഫ്രാക്ഷൻസ് മൾട്ടിപ്ലൈ ചെയ്യാം. മിക്സഡ് ഫ്രാക്ഷൻ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റില്ല. നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പാണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്. നേരത്തെ ഒരു മിക്സഡ് ഫ്രാക്ഷനും ഒരു പ്രോപ്പർ ആയിരുന്നു, ഇവിടെ രണ്ടും മിക്സഡ് ആണ്. സോ രണ്ട് മിക്സഡ് ഫ്രാക്ഷനെയും നമ്മൾ എന്താക്കി മാറ്റുക? ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കി മാറ്റുക. സോ ഫസ്റ്റ് സ്റ്റെപ്പില് 3 × 1 / 2 ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കി മാറ്റുക. സോ ഡിനോമിനേറ്റർ ഏത് തന്നെയായിരിക്കും? 2. സെയിം ഡിനോമിനേറ്റർ 2. ഇനി ന്യൂമറേറ്റർ കണ്ടുപിടിക്കാൻ ഈ രണ്ട് നമ്പേഴ്സും മൾട്ടിപ്ലൈ ചെയ്തു അല്ലെ. 3 × 2. വാട്ട് ഇസ് 3 × 2? 6 + ന്യൂമറേറ്റർ, ദാറ്റ് ഇസ് 1. ദാറ്റ് ഇസ് 6 + 1 = 7/2. 3 × 1 / 2 = 7/2. സോ നമ്മൾ 3 × 1 / 2 കൺവേർട്ട് ചെയ്തു, ഇംപ്രോപ്പറിലേക്ക് കൺവേർട്ട് ചെയ്തു. അതുപോലെ 1 / 4 / 7 കൺവേർട്ട് ചെയ്യാം. 1 / 4 / 7
equal to again denominator and then same denominator 7 numerator and 1 into 7 what is 1 into 7 7 plus numerator numerator is 4 so 7 plus 4 11 by 7 7 plus 4 11 ana by 7 okay so 1 4 by 7 equal to 11 by 7 So, first fraction equal ആയിട്ടുള്ള improper കിട്ടി second mixed fraction equal ആയിട്ടുള്ള improper fraction കിട്ടി So, instead of multiplying these two, ഇത് രണ്ട് multiply ചെയ്യുന്നതിന് പകരം നമ്മൾ ഇനി എന്ത് ചെയ്യും ഈ രണ്ട് improper fraction അതിന് equal ആയിട്ടുള്ള രണ്ട് improper fractions multiply ചെയ്യാം That is 3 1 by 2 ന് പകരം 7 by 2 യൂസ് ചെയ്യാം 1 by 4 by 7 ന് പകരം 11 by 7 യൂസ് ചെയ്യാം ഓക്കെ ആണല്ലോ സോ ഇത് നമ്മൾ സാധാരണ കേസായി അല്ലെ ഇനി ഇവിടെ എന്തുണ്ട് ന്യൂമറേറ്റേഴ്സ് അറിയാം സെവനും ലെവനും ആണ് സോ ഇവിടെ ന്യൂമറേറ്റർ കിട്ടാൻ വന്ന് സെവൻ ഇൻറ്റു ലെവൻ ദാറ്റ് ഈസ് 77 ഡിവൈഡഡ് ബൈ ഇവിടെ ഒരു ബൈ ഉണ്ട് ഡിനോമിനേറ്റേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യാം ഡിനോമിനേറ്റേഴ്സ് 2 ആൻഡ് 7 സോ 2 ഇൻറ്റു 7 14 സോ നമുക്ക് ആൻസർ എത്ര കിട്ടി 77 ബൈ 14 അഗെയിൻ ഇസ് ഇറ്റ് എ പ്രോപ്പർ ഓർ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ഡിനോമിനേറ്റർ ആണല്ലോ വലിയ നമ്പർ സോ അതിന്റെ ടൈപ്പ് ഫ്രാക്ഷൻ ആണ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആണ് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആണ് കിട്ടിയതെങ്കിൽ നമുക്ക് അതിനെ എങ്ങോട്ടേക്ക് കൺവേർട്ട് ചെയ്യാം വേണമെങ്കിൽ ഓക്കെ എങ്ങോട്ടേക്ക് കൺവേർട്ട് ചെയ്യാം മിക്സഡ് ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യാം നമ്മൾ നേരത്തെ പറഞ്ഞു എങ്ങനെയാണ് മിക്സഡ് ഫ്രാക്ഷനിലേക്ക് കൺവേർട്ട് ചെയ്യാം 77 ബൈ 14 ആണ് സോ 77 ഡിവൈഡഡ് ബൈ 14 77 ലെ എത്ര ടൈംസ് 14 പോവും 5 14 ആർ 17 ആൻഡ് 7 മൈനസ് 0 ഈസ് 7 7 മൈനസ് 0 7 സോ ഇറ്റ് ഈസ് അവർ റിമൈൻഡർ ഇറ്റ് ഈസ് അവർ കോഷ്യന്റ് ആൻഡ് ഇറ്റ് ഈസ് അവർ ഡിവൈസ് ഓക്കെ സോ 77 ബൈ 14 ഈക്വൽ ടു ഇവിടെ ഇരുന്ന ഹോൾ നമ്പർ മിക്സഡ് ഫ്രാക്ഷൻ ആകുമ്പം ഒരു ഹോൾ നമ്പർ ഉണ്ടാവും അതുപോലെ തന്നെ ഒരു ഫ്രാക്ഷൻ ഉണ്ടാവും ഹോൾ നമ്പർ എന്ന് പറയുന്നത് എപ്പോഴും ആരായിരിക്കണം കോഷ്യന്റ് വാട്ട്സ് ദ കോഷ്യന്റ് ഹിയർ 5 സോ 5 അഗൈൻ ഇവിടെ ഒരു ഫ്രാക്ഷൻ വേണം ഫ്രാക്ഷനിലെ ന്യൂമറേറ്റർ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് എപ്പോഴും ആരാണ് റിമൈൻഡർ ഇവിടെ എത്രയാണോ റിമൈൻഡർ കിട്ടുന്നത് ആ റിമൈൻഡർ ആയിരിക്കും വാട്ട്സ് റിമൈൻഡർ ഹിയർ 7 ബൈ ഇവിടെ ഇല്ല ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് എപ്പോഴും ആരായിരിക്കും ഡിവൈസർ വാട്ട് ഇസ് എ ഡിവൈസർ 14 ഓക്കെ സോ ഇറ്റ് ഈസ് 77 ബൈ 14 ഈക്വൽ ടു 57 ബൈ 14 നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാം ഡിനോമിനേറ്റർ സെയിം ആണ് 14 ന്യൂമറേറ്റർ ടെൻ 5 ഇൻറ്റു 14 ദാറ്റ് ഈസ് 70 പ്ലസ് 7 70 പ്ലസ് 7 ഈസ് 77 സോ 3 1 ബൈ 2 ഇൻറ്റു 1 4 ബൈ 7 ഇതിന്റെ ആൻസർ എത്രയാണ് 3 1 ബൈ 2 ഇൻറ്റു 1 4 ബൈ 7 ഈക്വൽ ടു 5 7 ബൈ 40 ഓക്കെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക താങ്ക് യു